ഈ കാനഡയിലെ ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയുടെയൊക്കെ ഒരു നിലപാടുകളൊക്കെ ഇന്ത്യക്കെതിരെ പലപ്പോഴും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇന്ത്യക്ക് കാനഡയുമായി അത്ര നല്ല ബന്ധമൊന്നുമല്ല, നല്ല അഭിപ്രായമൊന്നുമില്ല. ഇതേ നിലപാട് തന്നെ ട്രംപിനുമാണ്. ഇപ്പോൾ ട്രംപ് ഏറ്റവും പുതിയതായി അതിർത്തിയിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി നിയമിച്ച സെക്രട്ടറിക്കും ഇതേ നിലപാട് അവർ ആവർത്തിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ഈ കാനഡയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെയും ഇന്ത്യയുടെയും ഒക്കെ ഒരു മുൻപോട്ടുള്ള പോക്ക്, അല്ലെങ്കിൽ ട്രംപിൻ്റെ ഒക്കെ ഒരു നിലപാട് എന്തായിരിക്കും? അതായത് ഇപ്പൊ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ, ട്രംപ് ജനുവരി 20 അധികാരമേൽക്കും, മറ്റേ തെരഞ്ഞെടുപ്പ് വിജയം വന്നപ്പോ തന്നെ ട്രൂഡോ നല്ല കുട്ടിയായി എന്നുള്ള മട്ടിലാണ്, നിലപാടുകളിലൊക്കെ മാറ്റമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ട്രംപ് ഇന്ത്യയുടെ സുഹൃത്താണ്. പിന്നെ എന്താന്ന് വെച്ചാൽ നിജറിന്റെ ഒരു ആത്മസുഹൃത്തായിരുന്ന ഒരു ഭീകരനെ ഇപ്പൊ അവിടെ അറസ്റ്റ് ചെയ്തു. സാധാരണഗതിയിൽ ഇങ്ങനെ അറസ്റ്റ് ഒന്നും ചെയ്യാറില്ല, കാരണം സിഖുകാർ അവിടെ വോട്ട് ബാങ്കാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അവരുടെ തോന്നിയാസമൊക്കെ ആകാം. മുമ്പ് കനിഷ്ക വിമാന സ്ഫോടനത്തിന് കാരണക്കാരായ ആളുകളെ അറസ്റ്റ് ചെയ്തപ്പോ തന്നെ ഈ വിമാനം റാഞ്ചിയ കുറ്റമൊന്നും അവരുടെ പേരിൽ ചുമത്തിയിരുന്നില്ല. അനധികൃതമായിട്ട് ആയുധം കൈവശം വെച്ചു എന്നുള്ള കുറ്റം മാത്രമാണ്. ഈ ട്രൂഡോയുടെ പിതാവും അവിടെ നേരത്തെ മറ്റേ പ്രധാനമന്ത്രിയായിരുന്നു. ഇത് തന്നെയായിരുന്നു അന്ന് ഏതാണ്ട് ഇതൊക്കെ തന്നെയായിരുന്നു നയം. അപ്പൊ ഇപ്പോ അവിടെ മാറി വരുന്നുണ്ട്. അതുപോലെ 5,000 കോടിയുടെ ഒരു മയക്കുമരുന്ന് ശൃംഖലയിൽ പെട്ട സിഖുകാരെയൊക്കെ പിടിച്ചിട്ടുണ്ട് അവിടെ. അപ്പൊ മുമ്പ് ചെയ്യാതിരുന്ന പോലെ ചില കാര്യങ്ങള് ചെയ്തു തുടങ്ങിയിട്ടുണ്ട് ട്രൂഡോ. ചില ശുഷ്കാന്തിയൊക്കെ കാണിക്കുന്നുണ്ട് ചില കാര്യങ്ങളിലൊക്കെ. അപ്പൊ അമേരിക്കയിലെ ഭരണമാറ്റം കൊണ്ട് ട്രൂഡോ നല്ല കുട്ടിയാവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോ ബോർഡർ സാർ എന്നാണ്, സെക്രട്ടറി എന്നൊന്നും പറഞ്ഞിട്ടില്ല. സാർ ചക്രവർത്തിമാരും മുമ്പ് റഷ്യയിലാണല്ലോ ഉണ്ടായിരുന്നത്, സാർ ചക്രവർത്തി വംശം എന്നൊക്കെ. അപ്പൊ ഇംഗ്ലീഷില് ഈ വലിയ പൊസിഷനിലൊക്കെ വരുന്ന കൾച്ചറൽ സാർ എന്നൊക്കെ പറയും ചില ആളുകളെ, സാംസ്കാരിക രംഗത്തെ നമ്മളിവിടെ സാംസ്കാരിക നായകൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നതിന് ഇംഗ്ലീഷില് കൾച്ചറൽ സാർ എന്ന് പറയും. അങ്ങനെ ബോർഡർ സാർ ആയിട്ട് ടോം ഹോമാനെ നിയമിച്ചിട്ടുണ്ട് ട്രംപ്. അപ്പൊ ടോം ഹോമാൻ കാനഡയിൽ നടക്കുന്ന പല കാര്യങ്ങളും ശരിയല്ല എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് കാനഡയ്ക്ക് സുരക്ഷയിൽ ജാഗ്രതയൊന്നുമില്ല. ഇത് ഈ സിഖുകാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല ഇവരുദ്ദേശിക്കുന്നത്. ഇവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതിർത്തിയിൽ നിന്ന് പല ആളുകൾക്കും ഒരു അനധികൃത കുടിയേറ്റം അമേരിക്കയിലേക്ക് കാനഡയിൽ നിന്ന് അത് നടക്കുന്നുണ്ട്. അപ്പോൾ കാനഡ അതിൻ്റെ ഗേറ്റ് വേ ആണ് നുഴഞ്ഞുകയറ്റത്തിൻ്റെ. ഈ ട്രൂഡോയുടെ ഭരണത്തിൽ ഇതൊന്നും മര്യാദയ്ക്ക് പരിശോധിച്ച് ആളുകളെ ഒഴിവാക്കുന്നില്ല. പല ആളുകൾ ഇങ്ങനെ കടത്തിവിടുന്നു. പിന്നെ ഭീകരതയും അത് കാരണം വർദ്ധിക്കുന്നു. കാരണം ഈ നുഴഞ്ഞുകയറുന്ന ആളുകളൊന്നും മര്യാദക്കാരായിരിക്കില്ലോ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ട്രൂഡോയെ പറ്റി നമുക്കൊരു പൊട്ടഭിപ്രായമുണ്ട് ഇന്ത്യക്ക്. ആ പൊട്ടഭിപ്രായം തന്നെ തൊട്ടടുത്തുള്ള അയൽ രാജ്യമായിട്ടുള്ള അമേരിക്കയ്ക്കും ഉണ്ട്. അപ്പോ ഈ ആ കാനഡയുടെ അതിർത്തി വേണ്ട രീതിയിലൊന്നും കാവല് അതിൻ്റെ അകത്തില്ല, പരിശോധനയില്ല, സുരക്ഷയില്ല. ഇതാണ് അമേരിക്കയുടെ അഭിപ്രായം. ഭീകരരുടെ ഗേറ്റ് വേ ആണ് ആ കാനഡ അമേരിക്ക അതിർത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയിലേക്ക് കടക്കുന്ന ഒരു അതിർത്തിയാണ്. കാരണം എന്താന്ന് വെച്ചാൽ, അടുത്ത കാലത്ത് സെപ്റ്റംബറിൽ, ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരു പാകിസ്ഥാൻ പൗരൻ ന്യൂയോർക്കിൽ ജൂതരെ ആക്രമിക്കാനായിട്ട് പദ്ധതി ഇട്ടിരുന്നു. അയാളെ FBI പിടിച്ചു. കാരണം FBIയുടെ ഏജന്റുമാർ തന്നെ വാടകക്കൊലയാളികളൊക്കെ ആയിട്ട് ഇയാളുടെ മുമ്പിൽ ഭാവിച്ചിട്ട് നിങ്ങൾ ഇന്നയാളെ കൊല്ലണം മറ്റേയാളെ കൊല്ലണം എന്നൊക്കെ ഈ FBI ഏജന്റുമാര് വാടകക്കൊലയാളികളാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് ഈ പാക് പൗരൻ അവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അയാളെ അറസ്റ്റ് ചെയ്തത് ഈ അമേരിക്ക പോയിട്ട് ക്യൂബക്കിലാണ്, കാനഡയിലെ പ്രവിശ്യയാണ് ക്യൂബക്ക്, അവിടെ പോയിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദശകമായിട്ട് കാനഡയ്ക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ല എന്ന് ഈ ബോർഡർ സാറായിട്ട് ട്രംപ് നിയമിച്ചിരിക്കുന്ന ടോം ഹോമാൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അപ്പോൾ ട്രൂഡോ ഭരണകൂടം ഇതൊന്നും അതിർത്തിയിലെ സുരക്ഷയൊന്നും ഗൗരവമായിട്ട് എടുത്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിർത്തി സുരക്ഷ, അനധികൃത കുടിയേറ്റം, ഈ രണ്ട് കാര്യത്തിലും കാനഡ വളരെ മോശം പ്രകടനമാണ് ചെയ്തിരിക്കുന്നത്. ഈ
ടോം ഹോമാൻ നേരത്തെ മുമ്പ് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് അമേരിക്കയുടെ അതിൻ്റെ ആക്ടിംഗ് ഡയറക്ടറായിരുന്നു. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ്, അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാം. ഭീകരബന്ധമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർ, അതായത് ഒരുപാട് ഭീകരപ്രവർത്തനമൊക്കെ നടക്കുന്ന രാജ്യങ്ങളുണ്ടല്ലോ, അത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള ഭീകരന്മാർ കാനഡയെ അമേരിക്കയിൽ അമേരിക്കയിലേക്ക് എത്താനുള്ളൊരു താവളമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ട്. അതിനാൽ കുറെ ഭീകരന്മാർ, അപ്പൊ അതിൻ്റെ അകത്ത് ഖലിസ്ഥാൻ ഭീകരരും പെടുമല്ലോ. അതെ, ഖലിസ്ഥാൻ ഭീകരരും അവിടെ പോയിട്ട്, സത്യമാണ് ഈ പന്നു എന്ന് പറഞ്ഞ ആളൊക്കെ കാനഡയും, കാനഡയിലാണല്ലോ ഒരുപാട് സിഖുകാരും ഒക്കെ ഉള്ളത്, പന്നുവിനെ കൊല്ലാൻ ശ്രമം നടന്നു, ഇന്ത്യയാണ് അത് ശ്രമം നടത്തിയത് എന്നൊക്കെ പറയുന്നൊക്കെ അമേരിക്കയിലാണ്. അപ്പോൾ ഈ സിഖുകാര് കാനഡയിൽ ഇന്ത്യക്കെതിരെ ഒരുപാട് പ്രകടനം നടത്തുന്നുണ്ട്, സിഖുകാരല്ല ഖലിസ്ഥാനി, ഖലിസ്ഥാനവാദികൾ. അപ്പോൾ അത്തരം ഭീകരന്മാർ അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട് എന്നാണ് അമേരിക്ക പറയുന്നത്. അപ്പോൾ അമേരിക്ക ഈ ഭീകരരുടെ കാര്യം പറയുമ്പോൾ അവരുടെ മനസ്സിൽ ഈ ഖലിസ്ഥാനികൾ കൂടി ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്ത്യയും ഈ ഖലിസ്ഥാൻ പ്രശ്നമൊക്കെ അമേരിക്ക അറിയിച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മളും കുറേ രേഖകളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ CBS ന്യൂസിനോടാണ് ഇത് ടോം ഹോമാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇങ്ങനെ ഭീകരര് നുഴഞ്ഞു കയറാനായിട്ട് കാനഡയെ താവളമാക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വടക്കൻ അതിർത്തി, നോർത്തേൺ ബോർഡർ, അതിൽ ട്രംപ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ മുൻഗണന കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. വടക്കൻ അതിർത്തി എന്ന് പറയുന്നത് കാനഡയുമായിട്ടുള്ള അതിർത്തിയാണ്. അപ്പോൾ ട്രൂഡോയെ ശരിപ്പെടുത്തും, നിലക്ക് നിർത്തും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വടക്കൻ അതിർത്തിയെ സംബന്ധിച്ചിട്ടുള്ള ഞങ്ങളുടെ നയം കർക്കശമായിരിക്കും എന്ന് കഴിഞ്ഞ ദിവസം CBS ന്യൂസുമായിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. അതിർത്തിയിൽ കാനഡ നിയോഗിച്ചിട്ടുള്ള ഓഫീസർമാരുടെ എണ്ണം വളരെ കുറവാണ് എന്നും പറഞ്ഞു പ്രത്യേകിച്ച് ഈ സ്വാൻടൺ എന്ന് പറഞ്ഞ മേഖലയിൽ നിന്നാണ് ഈ ന്യൂയോർക്കിലേക്കും വെർമോണ്ടിലേക്കും ഒക്കെ ഈ നുഴഞ്ഞു കയറ്റം നടക്കുന്നത്, കാനഡയിലെ സ്വാൻടൺ മേഖലയിൽ നിന്ന്. 97 രാജ്യങ്ങളിൽ നിന്നുള്ള 19,000 പേരെ നുഴഞ്ഞുകയറ്റക്കാരെ കഴിഞ്ഞ കൊല്ലം അമേരിക്ക പുറത്താക്കിയിരുന്നു. ഇങ്ങനെ നുഴഞ്ഞു, ഇത് കൂടുതലും കാനഡ വഴി വരുന്നതാണ്. മെക്സിക്കോയുടെ അതിർത്തിയിൽ ഇപ്പോൾ ഒരുപാട് അമേരിക്ക മതില് പണിയലും സുരക്ഷ അമേരിക്ക തന്നെ നോക്കുകയൊക്കെ ഉണ്ട്. ഇത് കാനഡയുടെ കാര്യമാണ് ഈ പറയുന്നത്. 17 കൊല്ലം ആകെ പിടിച്ച നുഴഞ്ഞുകയറ്റക്കാരെക്കാൾ കൂടുതലാണ് കഴിഞ്ഞ ഒരു കൊല്ലം ഈ 19,000 എന്ന് പറഞ്ഞ സംഖ്യ, ഒരു വർഷം പിടിച്ചത്, ഒരു വർഷം. അപ്പൊ അതാണ് കാനഡയുടെ ഈ ശ്രദ്ധയില്ലായ്മ പറയുന്നത്. ഹ്യൂമൻ സ്മഗ്ലിംഗ് ബൈ ഓർഗനൈസ്ഡ് ഗ്രൂപ്പ്സ് ഇൻ കാനഡ, കാനഡയിലെ സംഘടിത ഗ്രൂപ്പുകൾ ഇങ്ങനെ ആളുകളെ കടത്തല്, മനുഷ്യക്കടത്ത്, ആ അതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പണം വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്. $1,500 മുതൽ $6,000 വരെ ഒരാൾക്ക്, എന്നിട്ടാണ് ഞങ്ങൾ അതിർത്തി കടത്തി വിടാം എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരുടെ കയ്യിൽ നിന്നും കാശ് മേടിച്ചിട്ട് സംഘടിത ഗ്രൂപ്പുകളാണ് കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് ആളുകളെ കടത്തിവിടുന്നത്. പുഴകൾ വഴി, പാടങ്ങൾ വഴി, വനമേഖല വഴി ഒക്കെയാണ് കടത്തുന്നത്, കാടുകൾ വഴി ഒക്കെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കടക്കുമ്പോൾ ചിലർ മരിച്ചു പോകും പലതരത്തിൽ. ഒരു ഇന്ത്യൻ കുടുംബം ഈ തണുപ്പ് സഹിക്കാൻ വയ്യാതെ തണുപ്പിൽ മരിച്ചുപോയി. 2 കുടുംബങ്ങൾ മുങ്ങി മരിച്ചു ഈ പുഴ കൂടി വരുമ്പോൾ. ആ 2 കുടുംബങ്ങൾ മുങ്ങി മരിച്ചതിൽ 2 അതിൽ 1 ഇന്ത്യൻ ആയിരുന്നു, മറ്റേത് റൊമാനിയ ആയിരുന്നു. 2 പേര് ഈ മുങ്ങി മരിച്ചതിൽ, അത് സെന്റ് ലോറൻസ് പുഴയിൽ, സെന്റ് ലോറൻസ് റിവർ. 2021 മാർച്ചിലാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്. അപ്പം ഇതൊക്കെ നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ് നുഴഞ്ഞുകയറ്റം കാനഡ വഴി. ഇന്ത്യക്കാർ നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണം കൂടുന്നുണ്ട്. 2023 96,917 പേരെ പുറത്താക്കിയിട്ടും ഉണ്ട് അവിടെ നിന്ന് ഒറ്റയടിക്ക് കാനഡക്കാര്. ഈ മാത്രമല്ല, ഇന്നലെ ഒരു വല്ലാത്ത പ്രസ്താവന ഞാൻ വായിച്ചു. ഈ ഖലിസ്ഥാനികൾ അവിടെ ഈ സറയിൽ, അതായത് ബ്രിട്ടീഷ് കൊളംബിയ, അവിടെയാണ് സിഖുകാർ കൂടുതൽ, ഖലിസ്ഥാനികൾ. ബ്രിട്ടീഷ് കൊളംബിയ കാനഡയിലെ പ്രവിശ്യയാണ് സറേ. അവിടെയാണ് ഈ ഇന്ത്യക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങളൊക്കെ കൂടുതലായിട്ട് ഈ ഖലിസ്ഥാനികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഖലിസ്ഥാനികൾ, അതെ, സിഖ് ഫോർ ജസ്റ്റിസ് ഒക്കെ ഖലിസ്ഥാനികൾ ഇന്നലെ പറയുകയാണ്,
കാനഡയിൽ നിന്ന് കനേഡിയൻസ് കാനഡക്കാർ പുറത്തു പോകണം, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, അവർക്ക് തന്നെ പണി കിട്ടി. ഖലിസ്ഥാനികൾ പറയാണ് നിങ്ങൾ പുറത്തു പോകണം, നിങ്ങൾ വെള്ളക്കാരാണ്, നിങ്ങൾ യൂറോപ്പിലേക്ക് പോവുക, ഇത് ഞങ്ങളുടെ സ്ഥലമാണ് എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. 2 മിനിറ്റ് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ അധിനിവേശക്കാരാണ്, ഞങ്ങളൊക്കെ ഇവിടെ പണ്ടുള്ള ആളുകളാണ്, ഖലിസ്ഥാനികൾ പറയുക, അപ്പോൾ നിങ്ങളാണ് പോകേണ്ടത്. അപ്പോൾ ട്രൂഡോയും ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്, ഈ നുഴഞ്ഞുകയറ്റക്കാരിലൊക്കെ ഖലിസ്ഥാനികളും ഉണ്ട്, ഈ ഖലിസ്ഥാനികൾ സിഖ് മതത്തിനെ ഒന്നും പ്രതിനിധീകരിക്കുന്നില്ല എന്ന് ഒട്ടാവയില് ഒട്ടവ അവിടെ ദീപാവലി ചടങ്ങിൻ്റെ ഇടയിൽ ട്രൂഡോയും പറഞ്ഞിരുന്ന, അതാണ് ട്രൂഡോയും ഈ നല്ല കുട്ടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ, ഇപ്പൊ ഖലിസ്ഥാനികൾക്കെതിരെ ലക്ഷണങ്ങൾ കാണിച്ചു കുറച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ എന്താന്ന് വെച്ചാ, ഖലിസ്ഥാനികള് കാനഡക്കാർക്കും പണി കൊടുക്കുകയാണ്, കനേഡിയൻ ഭരണകൂടം. അതെ, അതിപ്പോ പണ്ട് ബിന്ദ്രൻവാലിയെ ഇന്ദിരാഗാന്ധിയാണല്ലോ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവസാന മറ്റേ ഫ്രാങ്കൻസ്റ്റൈൻസ് മോൺസ്റ്റർ എന്ന് പറയുന്ന പോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്ന പിശാചി നമുക്കെതിരെ തന്നെ തിരിയുന്നത് കഥകളിൽ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടണും അമർത്തുക.